1, 2, 3, start. Guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചലഞ്ച് ചലഞ്ച്. അപ്പൊ നമ്മുടെ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള റിൻഷി, നെഹന, അബിക്കുട്ടൻ, അനിമോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് എന്താണെന്ന് ചലഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് മുക്കിക്കൂടെ എടുക്കും. ഏറ്റവും കൂടുതൽ 2 മിനിറ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ തുമ്മണ ആൾക്ക് മന്തി. ഓക്കെ, ഞാൻ ട്രയൽ കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കാം. എന്തെങ്ങനെ 2 മുക്കി മരിക്കാം. അവളൊറ്റയ്ക്ക് തുമ്മട്ടെ. കൈയുടെ വിടാം. എനിക്ക് പേടിയാവുണ്ട്. രണ്ടുപേരും പറ്റി. അണ്ണന്റെ കഴിയട്ടെ. നിണ്ടാ നമുക്ക് തുടങ്ങാം. 8 9 ടൈമർ ശരിക്കും കയ്യിന്റെ നിലര തീരട്ടെ കുറച്ചും കൂടെ. നല്ല സുഖമുണ്ടാ. എക്സ്പ്രഷൻ കൂടിയില്ല. നിലവെടുത്താറോ അതിന് പോരട്ടെ. ടൈമറിക്കോ ഇത് മറ്റേ നമ്മുടെ വണ്ടി കിട്ടാത്ത കറഞ്ഞത് ചേച്ചി ഇവിടുത്തെ നിക്കണ ഞാൻ നോക്കി കഴിട്ടോണ്ട് റിജക്ട് ആയി. നെക്സ്റ്റ് നല്ല എക്സ്പീരിയൻസ് പിന്നെ വലിക്കാം. ഇത്തിരി എടുത്ത്
ടൈമാണ് ക്യാൻസൽ ചേച്ചി ഒന്ന് കൊച്ചിനെ പേടിപ്പിക്കാണ്ട് അമ്മ ചീത്ത കുറച്ചെടുക്ക് ഇവിടെ മൂറൊന്ന് ഫോക്കസ് ചെയ്തു എനിക്ക് മൂക്കി പഠിക്കുന്നു കൊട്ടടി പിടിക്ക് ഇത് കളക്കളിയാണ് സ്റ്റോക്ക് തീർന്ന ഞാന് അങ്ങനെ പരാജയം ഇത് 11 പിന്നെ ഇത്രയും മതിയില്ലേ അതി കൊടുക്ക് ഇത് കഴിഞ്ഞില്ലേ ശരി അത് പോന്നില്ലെങ്കിൽ എന്ത് ചെയ്യും ഇല്ലടാ കയ്യിൽ വിട് മോളെ വലിക്കാഞ്ഞ് കയ്യിൽ വിട് കയ്യിൽ നിന്ന് ഇത്തിരി പോട്ടെ കൈ ഇങ്ങനെ ദേ ഉള്ളി കയറിട്ടത് 15 ഇല്ലില്ല തുമ്മി ഇവിടെ തുമ്മി ഇവിടെ ഞാൻ കാണാൻ തുമ്മി നാല് അഞ്ച് ആറ് ഏഴ് ഒമ്പത് ആയി വെട്ടിച്ചെണ്ടെങ്കിൽ ഞാൻ ഒരു ചലഞ്ചിൽ കഴിയട്ടെ ഐസ്ക്രീം അല്ലായിരുന്നു തന്റെ ചലഞ്ച് 10 നിങ്ങളൊക്കെ മനസ്സിലാണ് തുമ്മ് തുമ്മല് വരണമെന്നുണ്ടെങ്കിൽ സാധനം ഈ ചലഞ്ചിന്റെ ഉണ്ടാക്കട്ടെ കുറച്ചുകൂടെ വരും അതെ തുമ്മിന് കുറച്ചുകൂടി മനസ്സിലാക്കി അന്നാ തുമ്മിലെ പ്രശ്നം നിന്റെ ശരീരം റിജക്ട് ചെയ്യണില്ല നിങ്ങൾക്കുള്ള സാധനങ്ങളാണ്. അപ്പൊ നമ്മുടെ മൂക്കിപ്പൊടി ചലഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ 11 തുമ്മലായിട്ട് 3rd സ്ഥാനം, അബിക്കുട്ടൻ 4th സ്ഥാനം, 2 തുമ്മൽ.
കുട്ടികളെ പടക്കം പോലെ അനുമോൾ 11, 12 12 നെഹന സിംഗ് വിജയായിട്ടുണ്ട്. അപ്പൊ എനിക്ക് മന്തി വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ അപ്പൊ വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനലിൽ നടക്കാൻ പരിപാടി അപ്പൊ നമ്മൾ ആ ചാനലിൽ മന്തി വാങ്ങി കൊടുക്കണ ചലഞ്ച് ഇടുന്നതായിരിക്കും. ഓക്കെ അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു, ബൈ ബൈ. ഇത് കരയിക്കുന്ന നിമിഷങ്ങൾ കരയിടും. വന്നിട്ടാങ്കടാ ഇപ്പുറം നിൽക്കും. പോട്ടെ പോട്ടെ അമ്മോളെ.